ഒത്തിരി ഇഷ്ടായിട്ടോ. പിന്നെ ബാബുസ്വാമി എനിക്ക് വർഷങ്ങൾ കൊണ്ടറിയാം. അദ്ദേഹം എന്റെ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. നല്ല മനോഹരമായ ദിനങ്ങളായിരുന്നു. ബാബുസ്വാമി നമ്മള് നൃത്തമൊക്കെ ചെയ്തിട്ടുള്ളതാ. നന്നായിട്ട് നൃത്തം ചെയ്യും ബാബുസ്വാമി. അപ്പോഴാ ഇത്രയേ ഉള്ളൂ. ചിലപ്പോ എനിക്ക് അപ്പോൾ ഈ വീരപുരുഷനെ പൊന്നു ഒരുപാട് എന്താ വാക്കുകളൊന്നും എനിക്ക് കിട്ടുന്നില്ലടോ. കൂടുതൽ ഞാൻ പറയുന്നില്ല. ചിലപ്പോ എനിക്ക് തോന്നും ഞാൻ യൂട്യൂബിൽ തത്സമയം ചെയ്യുവാണെന്നോ. മോനൂട്ട ഒത്തിരി സന്തോഷം. അപ്പൊ എല്ലാവരോടും നന്ദി, നമസ്കാരം.